ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ട്. എന്നെ കൊന്നുകളഞ്ഞ് ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണെന്ന് പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞതല്ല തമ്പുരാട്ടി, അതാണ് സത്യം. ഈ ഇളനീരൊന്ന് നോക്കിക്ക്. ചിരട്ട പൊട്ടിക്കുന്നതിന് മുൻപ് പുറംഭാഗം നനഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതിലെന്തോ കൃത്രിമമുണ്ടെന്ന് ഉറപ്പല്ലേ? അതും ശരിയാ. മറ്റുള്ളവരുടെ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ട് രഹസ്യമായിട്ട് ഫോൺ ചെയ്ത് കല്യാണം കഴിച്ചോളാം എന്ന് എന്തിനു പറയണം? അപ്പൊ ഇതിൽ എന്തായാലും വിഷം ഉണ്ടായിരിക്കണം. വസുമതിയെ കൊന്നുകളഞ്ഞാലല്ലേ രക്ഷപ്പെടാൻ പറ്റൂ. മതി, നിർത്ത്. കൊറേ നാളായല്ലോ ദേവീട്ടിന് എല്ലാവരും കൂടി അനാവശ്യം പറയാൻ തുടങ്ങിയിട്ട്. അനാവശ്യമല്ല തമ്പുരാട്ടി, വസുമതി അയാൾ നശിപ്പിച്ചതും സത്യ. ദേ ഇപ്പൊ വിഷം കൊടുത്തയച്ച് അവളെ കൊല്ലാൻ ശ്രമിക്കുന്നതും സത്യമായ കാര്യ. മതി, ഒന്ന് നിർത്ത്. എന്റെ ദേവേട്ടൻ മറ്റുള്ളവരെ സഹായിക്കാറേ ഉള്ളൂ, ജീവൻ എടുക്കാറില്ല. ഒരു പക്ഷെ വസുമതി പറഞ്ഞത് സത്യമാണെങ്കിൽ, എന്റെ ദേവേട്ടൻ വസുമതിയെ കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞത് സത്യമാണെങ്കിൽ, ഈ ഇളനീരിനകത്ത് വിഷം ചേർത്തിട്ടുണ്ട് എന്നുള്ളതും സത്യമാണെങ്കിൽ, ഈ ഇളനീര് ഞാൻ കുടിച്ചോളാം. എന്നിട്ട് ദേവേട്ടനെ കൊണ്ട് വസുമതിയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിക്കും. വൈദേഹി, അവരെന്തൊക്കെയോ വിവരമില്ലാതെ പറയുന്നു എന്ന് കരുതി നീ എന്താ ഇങ്ങനെ? ആരെന്താണെന്ന് നമുക്കറിയാലോ. നമ്മളെ ചതിക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ടെന്നും അറിയാം. അതൊന്നും ഇവർക്കറിയില്ല. അതാ ഇവര് ദേവനെ കുറ്റം പറയുന്നത്. അതുകൊണ്ടല്ലേ എഴുതി, തെറ്റ് ചെയ്തവനെ കൊണ്ട് തന്നെ വസുമതിയുടെ കഴുത്തിൽ താലി കെട്ടിക്കാന്ന് ഞാൻ അവൾക്ക് വാക്കുകൊടുത്തത്. എന്നിട്ടിപ്പോ ദേവേട്ടൻ താലി കെട്ടാന്ന് പറഞ്ഞു എന്നല്ലേ അവള് പറയുന്നത്? അല്ല, കൊല്ലാനുള്ള പദ്ധതിയാണ് വാസുദേവേട്ടൻ പറയുന്നത്. ഇതൊന്നുമല്ല ശരിക്കുള്ള സത്യം. ഇതൊക്കെ ഇവരുടെ തെറ്റിദ്ധാരണകളാണെന്ന് എങ്ങനെ എടുത്ത് എനിക്ക് തെളിയിക്കാൻ പറ്റുക? അതില് വിഷമുണ്ടോ എന്നും ഇതൊക്കെ ആരുടെ പദ്ധതിയാണെന്നും പുറത്തു കൊണ്ടുവരണേ എടുത്തി. വാസുദേവ, ഏതായാലും നിനക്ക് സംശയമുണ്ടല്ലോ. നാട്ടുകൂട്ടത്തില് പ്രമാണികളുടെ മുന്നിൽ വെച്ച് രണ്ടിലൊന്ന് തീരുമാനിക്കാം. നാട്ടുകൂട്ടം തന്നെ ന്യായം പറയട്ടെ. നടക്കുമോളെ? തമ്പുരാട്ടി, രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ലല്ലോ. ഈ ജ്യൂസെങ്കിലും ഒന്ന് കുടിക്കേ. വേണ്ട മോളെ, ഈ ദിവസം ഒന്ന് കഴിഞ്ഞു കിട്ടിയാലേ എന്റെ ശ്വാസം തിരിച്ചു കിട്ടുമെന്ന് പോലും എനിക്കറിയുള്ളൂ. എന്റെ ദേവന്റെ ജീവൻ രക്ഷപ്പെട്ടാലേ ഞങ്ങളും ജീവനോടെ ഉണ്ടാവും, അല്ലെങ്കിൽ അവനോടൊപ്പം ഞങ്ങളും കൂടെ. അമ്മേ, ഇന്ദുമേ, അമ്മേ. ഊർമിള, എന്തുണ്ടായി ഊർമിള? നിന്റെ മുഖത്ത് എന്തൊരു ടെൻഷൻ പോലെ. അത് എന്താ കാര്യം ഊർമിള? എന്താന്ന് പറ, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ആകെ ടെൻഷനില്ല. ഇനിയും ഞങ്ങൾ എങ്ങനെ ടെൻഷനാക്കാതെ കാര്യം എന്താന്ന് പറ. ഊർമിള, അത് വൈദേഹി നാട്ടുകൂട്ടത്തിൽ വിഷം കഴിക്കാൻ പോവാ. വൈദേഹി എന്തിനാ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്? അതിനെന്തുണ്ടായേ? ആരോ നടത്തുന്ന ഗൂഢാലോചനയ്ക്ക് വൈദേഹിയാണ് ബലിയാടാവുന്നത്. അവള് വിഷം കുടിച്ചിട്ട് ദേവനെ കൊണ്ട് വസുമതിയുടെ കഴുത്തിൽ താലി കെട്ടിക്കുമെന്ന് പ്രമാണികൾക്ക് വാക്കുകൊടുത്തു. ദേവനെ രക്ഷിക്കാൻ വേണ്ടിയാണോ അവൾ ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിരുന്നത്? എന്റെ ഭഗവാനെ, എന്തൊക്കെയാ ഈ നടക്കുന്നത്? ഒരു തെറ്റും ചെയ്യാത്ത പാവങ്ങളെ വല്ലവരുടെയും തെറ്റിദ്ധാരണയുടെ പേരിൽ എന്തിനാ ഭഗവാനെ നീ ഞങ്ങളെ ഇത്രയേറെ പരീക്ഷിക്കുന്നത്? എന്നാലും സത്യം പുറത്തു വരുന്നതിന് വേണ്ടി അവൾ എന്തിനാ ഇത്രയും വലിയ സാഹസം കാണിക്കുന്നത്? ഗർഭിണിയാണെന്ന് പോലും ചിന്തിക്കാതെ അവൾ ആ വിഷം കുടിക്കാന്ന് പറഞ്ഞപ്പോ ഒന്നും ഓർക്കാതെ നാട്ടുകാരെന്താ അതിനെ സംബന്ധിച്ച്? സാഹചര്യം ഇപ്പൊ അങ്ങനെയാണല്ലോ. വസുമതിയെ കൊന്നുകളഞ്ഞ് ദേവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്നാ ഇപ്പൊ അവര് പറയുന്നത്. അങ്ങനെ അല്ലെന്ന് തെളിയിക്കാൻ ഇപ്പൊ അവക്ക് വേറെ മാർഗമില്ല. ദേവൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്നും ഇനി അത് സത്യമാണെങ്കിൽ ആ വിഷം അവള് കുടിച്ചിട്ട് ദേവനെ കൊണ്ട് വസുമതിയെ കല്യാണം കഴിപ്പിക്കാവെന്ന് നാട്ടുപ്രമാണികൾക്ക് അവള് വാക്കുകൊടുത്തു. അയ്യോ, നാട്ടുകൂട്ടം ശിക്ഷ വിധിക്കാൻ പോകുന്നത് വൈകുന്നേരമല്ല, ദേ ഇപ്പൊ തന്നെയാ. അവിടെയുള്ളവരെ സഹായിക്കാനായിട്ടാ ദേവനും അജേട്ടനും അങ്ങോട്ട് പോയിരിക്കുന്നത്. അവിടെ വെച്ച് അവരെ ഇല്ലാണ്ടാക്കാൻ എല്ലാവരും നാട്ടുകൂട്ടത്തിൽ കൂടിയിരിക്കുക. നമുക്ക് അങ്ങോട്ട് പോവാം.
എന്തെങ്കിലും ചെയ്ത് ദേവന്റെയും വൈദേഹിയുടെയും ജീവൻ രക്ഷിക്കണം. വന്നേ, നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ പറയുന്നത് നിങ്ങൾ ആരും മനസ്സിലാക്കാത്ത, ഞങ്ങളുടെ ഉള്ളിൽ മറ്റൊരു ഉദ്ദേശവും ഇല്ല. ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാ. സുഗതം മാഷേ, സുഗതം മാഷേ, സുഗതം മാഷേ, മാഷേ, മാഷേ. എന്താ വാസുദേവട്ട? വേണ്ടാത്തെല്ലാം ചെയ്തു കൂട്ടിയിട്ടും എന്താണെന്ന് എന്നോട് ചോദിക്കുന്നു. വാസുദേവട്ട, ദേവീട്ടിനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞതല്ല. ശരിയാ തമ്പുരാട്ടി, അയാൾക്കൊന്നും അറിയില്ല. പെണ്ണുങ്ങളെ നശിപ്പിക്കാനും കൊല്ലാനും മാത്രമേ അയാൾക്കറിയൂ. വാസുദേവ, എന്താ പറ്റിയേ? അതേ മാഷേ, നമ്മുടെ ഈ തമ്പുരാൻ എന്റെ വസുമതിയുടെ കഴുത്തില് താലി കെട്ടിക്കൊള്ളാന്ന് പറഞ്ഞ് കൊല്ലാനുള്ള പദ്ധതിയാ. വാസുദേവേട്ടൻ എന്താ ഈ പറയുന്നേ? ഞാൻ താലി കെട്ടിക്കൊള്ളാന്ന് പറഞ്ഞെന്നോ? കൊല്ലാൻ ശ്രമിച്ചെന്നോ? അതേ വാസുദേവ, ഇതെന്തോ തെറ്റിദ്ധാരണയാ. നേരം വെളുത്തപ്പോ തുടങ്ങി തമ്പുരാനും കൊച്ചമ്പുരാനും ഇവിടെയുണ്ട്. നമുക്കുള്ള പണമായിട്ടാ അവർ വന്നിരിക്കുന്നത്. ഞങ്ങളത് വേണ്ടാന്ന് പറയായിരുന്നു. അതെ, രണ്ടു മണിക്കൂറായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെയുണ്ട്. അതിനിവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞെന്താ? ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പുറയുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ടല്ലോ. വാസുദേവൻ ചേട്ടാ, എന്ത് വിഡിത്തോ നിങ്ങളെ പറയുന്നേ? ഇത്രയും നേരം എന്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി വസുമതിക്ക് എങ്ങനെ ഫോൺ ചെയ്തു? അജേട്ടാ, ദേഷ്യപ്പെട്ടതുകൊണ്ട് ഒരു കാര്യമില്ല. പിന്നെ അല്ലാണ്ട് എന്താ ദേവ? ഇതുവരെ കേട്ടതൊന്നും പോരാഞ്ഞിട്ടാ പുതിയൊരു പഴിയായിട്ട് വന്നിരിക്കുന്നത്. വെറുതെ പഴി ചാരേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ. വാസുമതിക്ക് ഫോൺ ചെയ്തതുകൊണ്ടല്ലേ അവളും ഞാനും ഇതൊക്കെ അറിഞ്ഞത്. മാഷേ, നിങ്ങൾക്കാർക്കും ഇതുവരെ ഒന്നും മനസ്സിലായില്ലേ? എന്റെ വസുമതിയെ ഇവര് കൊന്നു കുഴിച്ചു മൂടാൻ പദ്ധതി ഇട്ടിരിക്കുക മാഷേ. എന്നിട്ട് നിങ്ങളുടെ വായടുപ്പിക്കാൻ വേണ്ടി കാശുമായിട്ട് വന്ന് നിങ്ങളെ സ്വാധീനിക്കാൻ നോക്കുന്നു. ഈ ചതി നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? അങ്ങനെയൊന്നും ഇല്ല വാസുദേവ. ദേവീട്ടിന് ഈ കുതന്ത്രങ്ങളൊന്നും അറിയില്ല. നിങ്ങളുടെ നന്മ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. കൺമുന്നിൽ നമ്മൾ കാണുന്നതെല്ലാം സത്യമാവണമെന്നില്ല. യഥാർത്ഥ സത്യം എന്താണെന്ന് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ തെളിയിക്കാം. അതെ വാസുദേവ, ഇവര് രണ്ടുപേരും ഇവിടുന്ന് എങ്ങോട്ടും പോയിട്ടില്ല. പിന്നെ എവിടുന്ന് വസുമതിയെ വിളിക്കാനാ? വാസുദേവ, നമ്മുടെ നാട്ടുകൂട്ടത്തെ പണം കൊണ്ട് സ്വാധീനിക്കാനാവോ? വസുമതി തന്നെ നശിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോ ദേവൻ തമ്പുരാൻ വസുമതിയുടെ തൊട്ടടുത്തുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് വസുമതി പറഞ്ഞതൊക്കെ വിശ്വസിച്ചു. ഇന്ന് കാലത്തൊട്ട് ഇവരിവിടെ തന്നെയുണ്ട്. ഒരു ഫോൺ പോലും ഇവിടുന്ന് വിളിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നീ പറയുന്നത് എങ്ങനെ വിശ്വസിക്കും? ആർക്കറിയാം, കാശിങ്ങോട്ട് കൊണ്ടുവരുന്നതിന് മുമ്പ് ഫോൺ ചെയ്തിട്ടുണ്ടെങ്കിലോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇരുചെവി അറിയാതല്ലേ ഇവര് ചെയ്യൂ. ചെണ്ട കൊട്ടി വിളിച്ചു പറയാറില്ലല്ലോ. ശരിയാ, രഹസ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാ ശരിക്കുള്ള കള്ളനെ പിടിക്കാൻ കഴിയാത്തത്. കൺമുന്നിൽ നിൽക്കുന്ന ദേവേട്ടനെ കുറ്റവാളിയാക്കിയത് അവര് ഉറപ്പായും പുറത്തു കൊണ്ടുവരണം. ആര് പുറത്തു വരുമെന്നാ? എന്റെ കുഞ്ഞിന്റെ ജീവൻ പോയിരുന്നെങ്കിൽ നിങ്ങൾ എല്ലാവരും ഈ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെട്ടേനെ. വലിയടത്തെ ആൾക്കാരല്ലേ. വാസുദേവട്ടാ, ഞങ്ങൾ തെറ്റ് ചെയ്തവരായിരുന്നെങ്കിൽ രക്ഷപ്പെടാനുള്ള പഴുത് അന്വേഷിക്കുമായിരുന്നു. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുകയും ചെയ്തേനെ. തെറ്റ് തെളിയിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് ഇങ്ങനെ യാചിക്കുന്നത് എന്തിനാ? ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞതല്ലേ. ഇളനീരിനകത്ത് എന്റെ ദേവേട്ടൻ ഒരു വിഷവും ചേർത്തിട്ടില്ല. അത് തെളിയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വിഷം ചേർത്ത് ഇളനീര് ഞാൻ കുടിക്കും. എന്നിട്ട് എന്റെ ദേവേട്ടനെ കൊണ്ട് വസുമതിയെ കല്യാണം കഴിപ്പിക്കും. വൈദേഹി ദേവേട്ട, സത്യം എന്താണെന്ന് നമുക്കറിയാലോ. അത് നമുക്ക് തെളിയിക്കണം. അതിന് കഴിയുന്നില്ലെങ്കിൽ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. ദേവേട്ടൻ ചെയ്യാത്ത തെറ്റിന് ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചുകൊണ്ട് ശിക്ഷ അനുഭവിക്കാം ദേവേട്ട. എന്നുവച്ചാ നിന്റെ ജീവൻ കളഞ്ഞോണ്ട് മറ്റൊരാൾക്ക് ജീവിതം നൽകി ആ ജീവിതത്തിന് കാവൽ നിൽക്കാൻ പറയണം എന്നോട്? നമ്മൾ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് തെളിയിക്കാൻ സാധിക്കാതെ കുറ്റവാളികളായി ഇവിടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഇവരെന്റെ ജീവൻ എടുക്കുന്നത് തന്നെയാ. വാസുദേവേട്ടാ,
ഞാൻ തെറ്റ് ചെയ്തവനായി നിന്നിട്ടോ ഇവരതിന് ശിക്ഷ വിധിച്ചതുകൊണ്ടോ ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല. നീതി ഇവിടെ നിലനിൽക്കണമെങ്കിൽ സത്യം എന്താണെന്നുള്ളത് പുറത്തു വന്നേ മതിയാകൂ. അതിനുവേണ്ടി ബലിയാവാനും ഞാൻ തയ്യാറാ. സത്യം തെളിയിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ കയറിൽ തൂങ്ങാൻ പോകുന്നത് ദേവേട്ട് മാത്രമല്ല, മൂന്ന് ജീവനാണ് ഇവിടെ ഇല്ലാണ്ടാവുക. ഞാൻ വസുമതിയോട് എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ തൊട്ട് അണയിട്ടതല്ലേ. നിന്നെ നശിപ്പിച്ചവനെ കണ്ടെത്തി അവനെ കൊണ്ട് നിന്റെ കഴുത്തിൽ താലി കെട്ടിക്കാന്ന്, അത് ഞാൻ ചെയ്യും വസുമതി. നിനക്ക് നീതി വാങ്ങി തരേണ്ടത് എന്റെ കടമയാ. ഞങ്ങൾക്കും അത് തന്നെയാ വേണ്ടത്. സമയം കടന്നു പോകും മുൻപ് സത്യം എന്താണെന്ന് തെളിയിക്ക. ഇതുവരെ വാർത്തയൊന്നും വന്നില്ലല്ലോടാ വസുമതി, ആ ഇളനീര് കുടിച്ചു കാണൂ. ദേവന്റെ ശബ്ദത്തിൽ ഞാൻ അവളോട് സംസാരിച്ചപ്പോ തന്നെ അവള് കമന്നടിച്ച് വീണതാമ്മേ. മരിച്ച ഏത് മൂലയ്ക്ക് കിടക്കുന്നെന്ന് ആർക്കറിയാം. ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല. കണ്ടതിന് ശേഷം അവിടെ ഒരു കലഹം തന്നെ ഉണ്ടാവും. വരുൺ, ചെറിയമ്മേ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ എവിടെല്ലാം നിങ്ങളെ തപ്പി നടന്നെന്നോ? എന്താ ഉർമ്മളെ കാര്യം? വല്ല പ്രധാനപ്പെട്ട കാര്യമാണോ? നിനക്കിങ്ങനെ ഓരോ ചീറ്റിപ്പോകുന്ന പ്ലാനുകൾ ഉണ്ടാക്കാൻ മാത്രമല്ലേ അറിയൂ, അത് നേരാവണ്ണം നടത്താൻ അറിയൂ. തുടക്കം തൊട്ട് അങ്ങനെയാണല്ലോ. അതിനിപ്പോ എന്ത് പറ്റി ഉർമ്മള്? ഇനി എന്തു പറ്റാനാ? നിങ്ങളുടെ പ്ലാൻ എല്ലാം ചീറ്റിപ്പോയി. നീ എന്താ പറയുന്നേ ഉർമ്മളെ? എന്ത് ചീറ്റിപ്പോയെന്നാ? അങ്ങനെയൊന്നുമില്ല. എന്നാ നീ ഇങ്ങനെ പകൽക്കിനാവും കണ്ടോണ്ടിരുന്നു? അവിടെ കാര്യങ്ങൾ അതിന്റെ പാട്ടിന് നടക്കും. ഒരിക്കലുമില്ല, ഞാൻ വിചാരിച്ചത് മാത്രമേ അവിടെ നടക്കൂ, അതിൽ യാതൊരു സംശയവുമില്ല. എടാ വരുണേ, അവള് കാര്യം പറയട്ടെ, എന്താ പറ്റിയ ഉർമ്മള? ഇനി എന്ത് പറ്റാനാ ചെറിയമ്മേ? ദേവൻ വസുമതിയുടെ കഴുത്തിൽ താലി കെട്ടാന്ന് പറഞ്ഞു അത്രേ. ആണോ ഉർമ്മള, അവൻ അങ്ങനെ പറഞ്ഞോ? അപ്പൊ വൈദേഹിയോടുള്ള സ്നേഹം വെറും അഭിനയം മാത്രമായിരുന്നല്ലേ. എന്നാലും ദേവൻ വസുമതിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കൊണ്ട് എന്റെ പ്ലാൻ എങ്ങനെ പൊളിയാനാ? പറയുന്ന മുഴുവൻ കേട്ടിട്ട് ഉത്തരം പറയേ. എടാ നീ അടങ്ങടാ. ഉർമ്മളെ നീ പറയേ, എന്താ കാര്യം, എന്താ അവിടെ നടന്നേ? വസുമതിക്ക് ദേവൻ ഇളനീര് സമ്മാനമായിട്ട് കൊടുത്തയച്ചത്രേ. പക്ഷെ അതിൽ വിഷം ഉണ്ടായിരുന്നെന്ന് വാസുദേവൻ കണ്ടെത്തിയത്ര. വസുമതി ആ ഇളനീര് കുടിക്കാൻ അയാൾ അനുവദിച്ചില്ല. അക്കാര്യം പറഞ്ഞ് വാസുദേവൻ വൈദേഹിയോട് വഴക്കുണ്ടാക്കി. അപ്പൊ വൈദേഹി എന്താ പറഞ്ഞെന്നറിയോ? ഇളനീരിലെ വിഷമുണ്ടെങ്കിൽ അത് അവള് കുടിച്ചോളാന്ന് നാട്ടുകൂട്ടത്തിൽ സത്യം ചെയ്തു. അതുമാത്രമല്ല, ദേവനെ കൊണ്ട് വസുമതിയുടെ കഴുത്തിൽ താലി കെട്ടിക്കാന്ന് നാട്ടുകൂട്ടത്തിലെ പ്രമാണികളോട് പറഞ്ഞു. അപ്പോ ദേവം വസുമതിയെ കല്യാണം കഴിക്കും, അതോടെ വൈദേഹിയും മരിക്കും. ഇതിൽ കൂടുതൽ നമുക്കെന്താ വേണ്ടതല്ലേ? വൈദേഹിയുടെ തടസ്സം നീങ്ങിക്കിട്ടും. ദേവൻ രണ്ടാമത് കല്യാണം കഴിക്കുന്നതോടെ രാജപദവി അവനെ നഷ്ടപ്പെടും. നമുക്ക് വേണ്ടത് അത് തന്നെയല്ലേ? ഇത്ര ഭംഗിയായിട്ടെല്ലാം വോക്കൗട്ടായിട്ടും ചീറ്റിപ്പോയി എന്തുകൊണ്ടാ പറഞ്ഞത്? നിന്റെ തല കളിമണ്ണാണെന്ന് വെറുതെ അല്ല പറയുന്നത്. എടാ വിവരമില്ലാത്ത കഴുതേ, വൈദേഹി ഉള്ളപ്പോ ദേവൻ മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ രാജപദവി നഷ്ടപ്പെടുമെന്നുള്ളത് ഉറപ്പാ. വൈദേഹി മരിച്ച ശേഷം ഒരു കല്യാണം കഴിച്ചാ അപ്പോഴും ദേവനുള്ളത് ഒരു ഭാര്യയാണെന്ന് ഓർക്കണം, അപ്പോഴും രാജപദവി നഷ്ടപ്പെടില്ല. ശരിയാണല്ലോ വരുണേ, ഊർമ്മള പറഞ്ഞേലും കാര്യമുണ്ട്. വൈദേഹിയുടെ ജീവൻ പോയതുകൊണ്ട് ഒരു പ്രയോജനം നമുക്കുണ്ടാവില്ല. ഛേ, തെറ്റ് പറ്റിപ്പോയടാ. താലി കെട്ടിക്കൊള്ളാന്ന് വസുമതിയോട് പറഞ്ഞതാ നീ ചെയ്ത തെറ്റ്. എന്താ ചെറിയമ്മേ, വരുണും വസുമതിയുടെ കഴുത്തിൽ താലി കെട്ടാന്നോ? ഞാനല്ല, ആ ദേവൻ. ദേവന്റെ ശബ്ദത്തിൽ ഞാൻ വസുമതിയെ താലി കെട്ടിക്കൊള്ളാന്ന് ഫോണിൽ പറഞ്ഞിരുന്നു. ആ മരമണ്ടി അത് ദേവനാണെന്ന് വിശ്വസിക്കുകയും ചെയ്തു. എന്നുവച്ചാ ആ കരിക്കിനകത്ത് വിഷം ചേർത്ത് കൊടുത്തത് നീയായിരുന്നല്ലേ? ഞാൻ തന്നെ. അതെ, അത് കുടിച്ചിട്ട് ആ വസുമതി മരിക്കുകയും ചെയ്യും, അതോടെ ദേവന് തൂക്കുകയർ ഉറപ്പാവുകയും ചെയ്യും. ദേവന്റെ ജീവൻ പോകുന്നതോടെ വൈദേഹിയും പുറകെ അങ്ങ് പോവും. എല്ലാ തടസ്സങ്ങളും നീങ്ങിക്കിട്ടും. എനിക്ക് രാജാവാകാന്ന് കരുതിയപ്പോ അതിനിടയ്ക്ക് വൈദേഹി കയറി വന്ന് എല്ലാം താറുമാറാക്കി. അങ്ങനാണെങ്കിൽ വസുമതിയെ നശിപ്പിച്ചത് നീ ആയിരുന്നോടാ? ഞാൻ തന്നെ.
ഫോണിൽ വസുമതിയോട് ദേവന്റെ ശബ്ദത്തിൽ സംസാരിച്ചതുപോലെ അന്നാ ഇരുട്ടത്തും അതേ ശബ്ദത്തിലെ സംസാരിച്ചത്. അവൾ അത് ദേവനാണെന്ന് വിശ്വസിച്ചു. മാന്തോപ്പിൽ ഇരുട്ടത്ത് അവളെ പ്രാപിച്ചതും ദേവനാണെന്ന് അവൾ അങ്ങ് വിശ്വസിച്ചു. അതിനു മുമ്പ് തന്നെ ഇളനീരിൽ മയക്കുമരുന്ന് കലർത്തി ഞാൻ ദേവന് കൊടുത്തിരുന്നു. ബോധം കെട്ട് മാന്തോപ്പിൽ എവിടെയോ കിടന്നവനെ ഞാൻ വസുമതിയുടെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തി. നാട്ടുകാരെല്ലാവരും അത് കണ്ടിട്ട് ദേവനാണ് അവളെ നശിപ്പിച്ചതെന്ന് കരുതി. അതെയോ? പിന്നെന്തിനായിരുന്നടാ അന്ന് ഞാൻ ചോദിച്ചപ്പോ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ്? ഞാനാണോന്നും ചോദിച്ച് കാര്യം എന്റെ തലയിലോട്ട് ഇടാൻ നോക്കിയ. ഇനി സ്നേഹമൂത്ത് നീ അത് ചെന്ന് നിന്റെ ഭർത്താവിനോടെങ്ങാനും പറഞ്ഞാലോ? എന്തായാലും ദേവനെ തൂക്കിലേറ്റി കഴിയുമ്പോ നിന്നോടെല്ലാം പറയാനിരിക്കായിരുന്നു ഞാൻ. ഇതിന്റെ എല്ലാം പുറകിൽ ഞാൻ തന്നെയാ. എന്റെ ഗൂഢാലോചനയാണ് ദേവനെ ഇന്ന് ഇവിടെ എത്തിച്ചത്. എന്നാ ചെയ്തതിനുള്ള ശിക്ഷ നീ അനുഭവിക്കടാ. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ട ഓർമ്മളെ? വൈദേഹി എങ്ങാനോ ആ വിഷം കുടിച്ച് ദേവനെ കൊണ്ട് വസുമതിയെ കല്യാണം കഴിപ്പിച്ച നമ്മൾ വിചാരിച്ചൊന്നും നടക്കില്ല. പിന്നെന്താ ചെയ്യാ? കാര്യങ്ങൾ അവര് വിചാരിച്ചെടുത്ത് എത്തിക്കാനല്ല ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. ഞാൻ വിചാരിച്ചതുപോലെ നടക്കണം. അത് ഞാൻ നടത്തിയിരിക്കും. വാമ്മേ. ചെല്ലടാ, നിനക്കുള്ളത് അവിടെ വെച്ചിട്ടുണ്ട്. എന്റെ വസുമതിയുടെ ജീവിതം നശിപ്പിച്ചവനെ തൂക്കിക്കൊല്ലുന്നതാണ് ശരി. എന്റെ വസുമതിക്ക് കിട്ടുന്ന ന്യായവും അത് തന്നെയാ. എങ്കിലും അത് തന്നെ നടപ്പാക്കാം. ഇന്ന് ഇവിടെ നടപ്പിലാക്കുന്ന ഈ വിധി ഭാവിയിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യണമെന്ന് തോന്നിയാൽ തന്നെ മുട്ടുവിറക്കണം. തൂക്കിലേറ്റിക്കോളൂ. എന്താ എല്ലാരും കൂടെ ഇവിടെ കൂടി നിൽക്കുന്നേ? എന്താ സംഭവം? എന്തായാലും നീ വന്നല്ലോ, എല്ലാം താനേ മനസ്സിലായിക്കോളും. ഞാനെന്ത് മനസ്സിലാക്കാൻ? എന്തു അമ്മേ, വിധി നടപ്പാക്കാൻ പോകുന്നത് വൈകുന്നേരമല്ലേ? പിന്നെ ഇപ്പൊ എന്തിനേ കയറ്? ദേവൻ എന്തിനാ ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കുന്നെ? തെറ്റ് ചെയ്തവരെ കണ്ടുകിട്ടിയ ശിക്ഷ എപ്പോഴായാലും എന്താ? എത്രയും പെട്ടെന്നാക്കുന്നേയല്ലേ എന്റെ ശരി. ബ്രദർ, എന്ത് പറ്റി ബ്രദർ? ശിക്ഷ കിട്ടിയത് ആർക്കാണെന്ന് അറിയാലോ? ദേവനാണ്. നിങ്ങളെല്ലാവരും ദേവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നല്ലേ വിശ്വസിക്കുന്നത്? അപ്പൊ ശിക്ഷ നടപ്പിലാക്കുന്നതിന് മുമ്പ് അതാരും തെളിയിക്കാൻ ശ്രമിക്കാതെ തിരക്ക് കൂട്ടുന്ന എന്തിനാ? അത് തെളിയിച്ചു കഴിഞ്ഞു വരണേ. ദേവൻ നിരപരാധിയാണെന്ന് മനസ്സിലാക്കും ചെയ്തു. യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് മനസ്സിലായി. നീ എന്തായാലും താമസിപ്പിക്കുന്നേ? ആ വിഷം കലർത്തി ഇളനീര് ഇവനെ കൊണ്ട് തന്നെ കുടിപ്പിക്ക. ഇതെന്താ നിങ്ങളീ പറയുന്നേ? ഞാൻ എന്തിനാ വിഷം കുടിക്കണം? തെറ്റ് ചെയ്തത് അവനല്ലേ? നീയേ കുടിക്കണ്ടേ? നോക്കി നിക്കത് കുടിപ്പിക്കേ. നിർത്തിക്കേ. എന്താ ഇത്? എന്തിനാ എന്റെ മോനെ കൂട്ടി ഇത് കുടിപ്പിക്കുന്നെ? ദാ നിക്കുന്നു, ആ ദേവനെ കൊണ്ട് കുടിപ്പിക്കേ. അവനാണ് കുറ്റവാളി. അവനെ എന്താന്ന് വെച്ചാ ചെയ്തോ? എന്റെ മോനെ തൊട്ട് കളിക്കാൻ ആരും കരുതണ്ട. അവനും കുറ്റവാളിയുടെ കാര്യം തന്നെ പറയുന്നു. കൗസല്യച്ച് എന്തേ പറയുന്നേ? തെറ്റ് ചെയ്തത് ചേച്ചിയുടെ മോനാ. അപ്പൊ കുറ്റവാളി അവനല്ലേ? എന്തിനാ എന്റെ മോന്റെ നേരെ വരുന്നേ? എന്താ നാട്ടുപ്രമാണികളെ കാശു കൊടുത്ത് മേടിച്ചോ? എല്ലാരും കൂടി ചേർന്ന്
ദേവന് കൊടുക്കേണ്ട ശിക്ഷ എന്റെ മോന് മേടിച്ചു കൊടുക്കാൻ നോക്കുന്നു. ഇവിടുത്തെ നീതി ന്യായമൊക്കെ എവിടെ പോയി? സൂക്ഷിച്ചു സംസാരിക്കണം. ഞങ്ങള് നീതി ന്യായം നോക്കുന്നവർ തന്നെയാ. അതുകൊണ്ടാ ഇത്രയും കാലം ദൈവത്തെ പോലെ കണ്ട ദേവൻ തമ്പുരാനെ പ്രതി കൂട്ടിക്കേറ്റിയത്. അപ്പൊ ഇപ്പൊ എന്താണാവോ പറ്റിയെ? ദേവൻ തന്ന കാശ് കണ്ടതും മട്ടും ഭാവമൊക്കെ മാറിയല്ലോ. അല്ലെങ്കിൽ എന്തിനാ യാതൊരു ബന്ധവുമില്ലാത്ത എന്റെ നേരെ തിരിയുന്നേ? ബന്ധമുണ്ടല്ലോ വരുണേ. ഇതെല്ലാം ചെയ്തത് നീയല്ലേ? നിന്റെ ഭാഗവത പാരായണം ഇവിടെ ബ്രോഡ്കാസ്റ്റ് ചെയ്തു കഴിഞ്ഞു. അവിടെ വെച്ച് നീ എന്നോട് ഏറ്റുപറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ എല്ലാവരും ലൈവായിട്ട് കണ്ടുകഴിഞ്ഞു. നീ പിടിക്കപ്പെട്ടു വരണേ. ഇനി നിന്റെ ഈ അഭിനയം നിർത്തുന്നതാ നല്ലത്. നിനക്ക് എന്താ പറ്റിയ ഓർമ്മല്ലേ? മിണ്ടി പോരുത്. ഇനി ഒരു അക്ഷരം മിണ്ടിയാ ആ നാക്ക് ഞാൻ പിഴുതെടുക്കും. അല്ല ചേട്ടാ, ഈ ഊർമിള എന്തായി പറയുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാ? ഞാൻ ഇവളോട് എന്ത് പറയാൻ? നീ പറഞ്ഞതൊക്കെ നീ തന്നെ മറന്നാൽ എങ്ങനെയാ? അതൊക്കെ നിനക്ക് ഒന്നുകൂടി കാണണോ? എന്താ പറഞ്ഞതെന്ന് ഒന്നുകൂടി ഓർത്തു നോക്ക്.